അപ്പോൾ കയ്യിൽ എന്തോ വായിക്കാൻ എൻ്റെ ഒരു ക്യാഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്യാഷ് എടുത്തിട്ടോ. ഓക്കെ, സോ ലെറ്റ്സ് ഗോ. അപ്പോൾ ഞാനില്ലേ എൻ്റെ ട്രിപ്പിൻ്റെ ആദ്യത്തെ ഇതെന്ന് പറഞ്ഞ രീതിയിൽ ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഞാൻ ഇപ്പോഴും ബാംഗ്ലൂരാണ് ഉള്ളത്. ഞാനൊരു 8 മണിയൊക്കെ ആയപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ കാണുന്നില്ലേ എമ്മാതിരി ട്രാഫിക്കാണ്. പക്ഷേ ഒരു സൂചി കുത്താനായിട്ട് ഉള്ള ഇടമല്ല, അമ്മാതിരി ട്രാഫിക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് ജയനഗറിലാണ്. ഞാനിങ്ങനെ മെല്ലെ ബെന്നാർഘട്ട റോഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, സോ ഇവിടുന്ന് 600 കിലോമീറ്റർ ഉള്ളത്. ഞങ്ങൾ ആദ്യം ഗോവയിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ആദ്യം ഗോവ കംപ്ലീറ്റ് കവർ ചെയ്തതിന് ശേഷം എങ്ങനെയാണെന്നുള്ളത് അടുത്ത പ്ലാൻ എങ്ങനെയാണെന്നുള്ളത് അവിടുന്ന് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ, സോ ലെറ്റ്സ് അങ്ങനെ ഒരു വിധത്തിൽ ആ വലിയ ട്രാഫിക്കിൽ നിന്ന് ഒഴിവായിട്ട് നമ്മൾ ബെന്നാർഘട്ട റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് ഒരു 5 കിലോമീറ്ററിലേക്ക് വലിയൊരു ട്രാഫിക്കൊന്നും ഉണ്ടാവില്ല. ഗായ്സ് അപ്പല്ലേ मोबाइल नंबर है 94466 94466 नहीं just a moment payment limit exceeded ಆಯ್ತು and ಕಾರ್ಡ್ ಕೊಡ್ತೀರಾ? ಇಲ್ಲ ಇದು ಇರುತ್ತೆ ಕ್ಯಾಶ್. ಹಾಂ, ಎಷ್ಟು ಹೇಳಿ? 500 ഗായ്സ്. അപ്പോൾ അല്ലേ പേയ്മെൻറ്റ് ലിമിറ്റ് എക്സെപ്റ്റഡ് ആയി. ಜೀರೋ ನೋಡಿ அந்த லிமிட் எக்ஸிட் ಜೀರೋ അത് ഫോൺ പേ ചെയ്യുകയാണെങ്കിൽ മതി. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റ് ലിമിറ്റ് എക്സെപ്റ്റഡ് ആണ്. അപ്പോൾ കയ്യിൽ എന്തോ വായിക്കാൻ എൻ്റെ ഒരു ക്യാഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്യാഷ് എടുത്തിട്ടോ. ഓക്കെ, സോ ലെറ്റ്സ് ഗോ. ഗൈസ്, അപ്പോൾ ഞങ്ങളങ്ങനെ തുംകൂർ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഒരു റെസ്റ്റോറൻറ്റ് ഫുഡ് ക്വാളിറ്റി എല്ലാം ഓക്കെ ആണ്. പക്ഷേ നല്ല വാസ്റ്റ് ആയിട്ടുള്ള ഏരിയ ഉള്ളതുകൊണ്ട് നമുക്ക് ഇരുന്ന് നല്ല രീതിയിൽ റെസ്റ്റൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് പോകാനാവും. ഓക്കെ, ആദ്യം ഞങ്ങളൊരു ഗ്ലാസ് ചായ തുടങ്ങാമെന്ന് വിചാരിച്ച്. നമ്മൾ കേരളീയൻസ് മലയാളികളല്ലേ, അപ്പോൾ ആദ്യം തന്നെ ചായ തുടങ്ങുന്നതെന്ന് വിചാരിച്ചു. ഓക്കെ, ഇനി ഇവിടുന്ന് ഒരു 500 കിലോമീറ്റേഴ്സ് ഉണ്ട്. റോഡെല്ലാം അടിപൊളിയാണ്, നൈസായിട്ട് നമുക്ക് പോയി വരാവുന്നുള്ളൂ. സോ ലെറ്റ്സ് സീ. രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഗോവയിലെത്തുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ നിർത്തിയേ പോകാൻ പറ്റുള്ളൂ. ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഞങ്ങളിപ്പോൾ അവിടുന്ന് ഒരു 100-200 കിലോമീറ്ററോളം ഞങ്ങൾ അങ്ങനെ നിന്ന് പോകുന്നു. ഇപ്പം മോർണിംഗ് ഒരു 4:30 എല്ലാം ആയിട്ടുണ്ടാവും. അപ്പോൾ ബൈക്കിലല്ല ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് നയാര എന്ന് പറഞ്ഞിട്ടുള്ള പെട്രോൾ പമ്പിലാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും എൻ്റെ അനിയൻ ആടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഓന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന്, അതായത് ഞാൻ ഒറ്റയ്ക്ക് വരാൻ നിന്നതാണ്. പിന്നെ ഇത്രയും ദൂരം വരുന്നതല്ലേ, ഒരാൾ സപ്പോർട്ടിന് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വലിച്ചുകൊണ്ട് പോകുന്നതാണ്. ഓക്കെ, സോ അവനാട് കിടന്നുറങ്ങുന്ന. സോ 1 hour അവൻ ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് 1 hour ഞാൻ ഉറങ്ങും. എന്നിട്ട് ഒരു 6 o'clock ഒക്കെ ആകുമ്പോൾ ഇവിടുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇവിടുന്ന് ഇനി ഇപ്പോൾ ഞങ്ങൾ ഹോസ്പേട്ട് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് ഉള്ളത്. ഇവിടുന്ന് ഇനി ഒരു 300 കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ഗോവയിലേക്ക്. ഒരു കിടുക്കാച്ചി തണുപ്പും കൂടിയാണ്. ഓക്കെ, ഞങ്ങൾ ചിക്മംഗ്ലൂരെല്ലാം എത്തിയ സമയത്ത് ആ ഒരു തണുപ്പ് ഇങ്ങോട്ട് വന്നിട്ട് എന്താ പറയുക, നമ്മളെ തൈസൊക്കെ ഇങ്ങോട്ട് വേദനിച്ചിട്ട് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഇത്രയും ദൂരം ബൈക്കിൽ ഇതേപോലെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടില്ല. സോ ഇറ്റ്സ് ലൈക്ക് യുനോ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു പുതപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സുഖമായിട്ട് പുതച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ പുതപ്പൊന്നുമില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്. ഓക്കെ അല്ലേ,
ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഇവിടുത്തെ കെയർ ടേക്കർ അല്ലേ, ഇപ്പോൾ എൻ്റെ ഷോർട്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ കെയർ ടേക്കർ ഞങ്ങളെ വിളിച്ചുകൊണ്ട് വന്നു. ഇതിൻ്റെ ബാക്കിലൊരു റൂമുണ്ട്. ഓക്കെ, അവിടെ ഞങ്ങൾക്ക് പായ് അതേപോലെ ബെഡ്ഷീറ്റ് സംഭവങ്ങളൊക്കെ തന്ന്. അപ്പം ഇങ്ങനത്തെ ഈ സമയത്തും എന്തുണ്ട്, ഇതുപോലത്തെ നല്ല ആൾക്കാരൊക്കെ ഞാൻ കാണിച്ചു തരാം. ലൈറ്റൊന്നുമില്ല, കൺസ്ട്രക്ഷൻ നടന്നു നിൽക്കുന്നുള്ളൂ. പക്ഷേ ഒരു ബെഡ്ഷീറ്റ്, ഒരു പായ്, പിന്നെ ഇതിനുള്ളിൽ നല്ല ചൂടും ഉണ്ട് കേട്ടോ. സോ ഇങ്ങനത്തെ നല്ല എന്താ പറയുക ആൾക്കാരുണ്ട്. ആളെ ഞാൻ കാണിച്ചു തരാം. സുഭാഷ് എന്നാണ് പേര്. ഗൈസ്, അപ്പോൾ പുള്ളിക്കാരൻ രണ്ടാമത് പോയി കിടന്നുറങ്ങി. അപ്പം ചുമ്മാ പോയി ഇനി ഇതിനായിട്ട് എന്താകണ്ട, ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ. പുള്ളിക്കാരൻ രണ്ടാമത് പോയി കിടന്നുറങ്ങി. ഓക്കെ, സോ നല്ലൊരു മനുഷ്യൻ, ഒന്നും പറയാനില്ല. ഓക്കെ, സോ ഞങ്ങൾ ഇവിടുന്ന് എന്തായാലും ഒരു 6 മണി 6:30 ആകുമ്പോൾ ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും ഉറങ്ങിയിട്ട്. ഇനിയിപ്പോൾ ഞങ്ങളുടെ ബിലോങ്ങിങ്സ് എല്ലാം സേഫായിട്ട് ആ റൂമിനുള്ളിൽ തന്നെ വെക്കാം. അത് ഒരു എന്താ പറയുക ഒരു പ്ലസ് പോയിൻ്റ് ആണ് ഇത്. സോ ഗൈസ്, ഹോപ്പ് യു ലൈക്ക് ദ വീഡിയോ. അപ്പം ഇനിയിപ്പോൾ റൂം കിട്ടിയതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്ക് ഒരുമിച്ച് കിടന്നുറങ്ങാം. സോ ഞാനും പോയി ഉറങ്ങാൻ പോകുന്ന. സോ ബി അപ്ഡേറ്റഡ്. അപ്പോൾ നാളെ രാവിലെ ഞങ്ങൾ ഗോവയിലെത്തി കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളായിട്ട് ഞാനിങ്ങനെ വ്ളോഗ് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, സോ ബി അപ്ഡേറ്റഡ്, സ്റ്റേ ട്യൂൺഡ്. ഓക്കെ.